ഹലോ കൂട്ടുകാരെ, വെയ്റ്റ് ടു സക്സസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചെറിയൊരു LDC റിവിഷൻ ക്ലാസ് ആണ്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഓർത്തെടുക്കാം. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇത് ചെയ്യേണ്ടത് വെറുതെ കേട്ടിരിക്കുക, എഴുതിയെടുക്കുകയോ ഒന്നും വേണ്ട, വെറുതെ കേട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 100 ക്വസ്റ്റ്യൻ പറയുമ്പോൾ അതിലൊരു 50 ക്വസ്റ്റ്യനെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ വിജയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ വീണ്ടും റിവൈസ് ചെയ്യുക. കാരണം ഈ പറയുന്ന ഓരോ ചോദ്യങ്ങളും നമ്മൾ മുൻകാല പരീക്ഷകളിൽ നിന്ന് എടുത്തതാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യവിള നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള തെങ്ങ്. കോമൺവെൽത്ത് ഗെയിമിൻ്റെ ഉപജ്ഞാതാവ് ജെയിംസ് അഗസ്റ്റ്ലെ കൂപ്പർ. പീരിയോഡിക് ടേബിളിലെ പിരീഡുകളുടെ എണ്ണം 7 പിരീഡുകൾ, 18 ഗ്രൂപ്പുകളുമാണ് ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന തോട്ടവിള റബ്ബർ. കേരളത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ചെയ്യുന്ന സ്ഥലം നിലമ്പൂർ. ഗംഗയുടെ നീളം 2525 കിലോമീറ്റർ. ഗംഗ ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം 1569 കിലോമീറ്റർ. ഇന്ത്യയിൽ ആദ്യമായി സഹകരണ സർവകലാശാല നിലവിൽ വന്ന സംസ്ഥാനം അസം. ശകവർഷം ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായി പ്രഖ്യാപിച്ച വർഷം 1957 മാർച്ച് 22. തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. കൃഷ്ണയുടെ പോഷക നദികൾ ഭീമ, തുംഗഭദ്ര. ഗുവാഹത്തി ഏത് നദിയുടെ തീരത്താണ്? ബ്രഹ്മപുത്ര. ഉംറോയ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയ. ബരാപാനി എന്നറിയപ്പെടുന്ന തടാകം ഉമിയാങ് തടാകം. ഇന്ത്യയിലെ ആദ്യ സെൻട്രൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണിപ്പൂരിലെ ഇംഫാൽ. മലബാർ കലാപം നടക്കുന്ന വർഷം 1921. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊഹിമ യുദ്ധം നടന്ന വർഷം 1944. മണിപ്പൂരിൻ്റെ പ്രവേശന കവാടം മാവോ. ഇറോം ശർമ്മിളയുടെ പ്രശസ്തമായ കൃതി ഫ്രാഗ്രൻസ് ഓഫ് പീസ്. മെൻ ഗൗവ എന്നറിയപ്പെടുന്നതും ഇറോം ശർമ്മിളയാണ്. കയ്യൂർ സമരം നടന്നത് 1941 മാർച്ച് 28. ഇന്ത്യയിലെ കോമൺവെൽത്ത് സെമിത്തേരി കാണപ്പെടുന്നത് മണിപ്പൂർ. വേലക്കാരൻ എന്ന പത്രം സഹോദരൻ നയ്യപ്പൻ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിൽ? ചാലക്കുടി. UN സമാധാന യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് കോസ്റ്റോറിക്ക. ഗരീബി ഹഡാവോ ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 5th പഞ്ചവത്സര പദ്ധതി. എൻ്റെ ബാല്യകാല സ്മരണകൾ ആരുടെ ആത്മകഥ? മന്നം. INC രൂപീകൃത സമയത്തെ വൈസ്രോയി ഡെഫറിൻ. 2nd പാനിപ്പത്ത് യുദ്ധം നടക്കുന്നത് 1556. ഹിന്ദി സംസാരിക്കുന്ന ആദ്യ റോബോട്ട് രശ്മി. ആദ്യ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലം. ഭാരതരത്നം നൽകി തുടങ്ങിയ വർഷം 1954. കേരളത്തിൽ ധോണി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. ചിത്രകാരനായ മുഗൾ രാജാവ് ജഹാംഗീർ. കെട്ടിട നികുതി ഈടാക്കുന്ന സ്ഥാപനം പഞ്ചായത്ത്. പൗനാറിലെ ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുംബൈ. നിലവിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ദിനപത്രം ബോംബെ സമാചർ. 1822 ബോംബെ സമാചർ പ്രസിദ്ധീകരിച്ചത്. മുംബൈ ഏത് നദിയുടെ തീരത്ത്? മിതി.
മുംബൈ ഏത് ദ്വീപിലാണ്? സാൽസെറ്റ ദ്വീപ്. നാഷണൽ എൻവയോൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാഗ്പൂരാണ് നാഷണൽ എൻവയോൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ചെന്നൈ നഗരത്തിന്റെ സ്ഥാപകൻ ഫ്രാൻസിസ് ഡേ. പോണ്ടിച്ചേരി നഗരത്തിന്റെ സ്ഥാപകൻ ഫ്രാങ്കോയിസ് മാർട്ടിൻ. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പുസ്തകം എഴുതിയത് ശശി തരൂർ. ഐ സി ഐ സി നിലവിൽ വന്നത് 1909 ജൂൺ 15. ഐ സി ഐ സിയുടെ മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം നേടിയ ആദ്യ താരം രാഹുൽ ദ്രാവിഡ്. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ടോളമി. നെല്ലിന്റെ ജന്മദേശം ആഫ്രിക്ക. കേരളത്തിലെ ആദ്യ കാർഷിക കോളേജ് കേളപ്പജി കാർഷിക കോളേജ് തവനൂർ. ഇന്ത്യയിലെ ആദ്യ കാർഷിക സർവകലാശാല ഗോവിന്ദ് വല്ലഭ് പന്ത് സർവകലാശാല യു പി. ഇന്ത്യയിലെ ആദ്യ കേന്ദ്ര സർവകലാശാല മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാൽ. ഇന്ത്യയിലെ ആദ്യ ക്രിക്കറ്റ് ക്യാപ്റ്റൻ സി കെ നായിഡു. കുടുംബശ്രീ നിലവിൽ വന്നത് 1998 മെയ് 17. ദയാഭായ് എന്നറിയപ്പെടുന്ന വ്യക്തി മേഴ്സി മാത്യു. എൻഡോസൾഫൻ സമരനായിക ലീല കുമാരി അമ്മ. ലീല കുമാരി അമ്മയുടെ ആത്മകഥ ജീവദായിനി. പ്രഥമ മൈലമ്മ പുരസ്കാരം നേടിയ വ്യക്തി ഇറോം ശർമിള. മുത്തങ്ങ സമരം നായിക സി കെ ജാനു. മുത്തങ്ങ സമരം നടന്നത് 2003. മുത്തങ്ങ എന്ന സ്ഥലം വയനാടാണ്. പേയ്മെന്റ് ബാങ്കുമായി ബന്ധപ്പെട്ട കമ്മീഷൻ നീജിക്കേത് കമ്മീഷൻ. മഹാത്മാഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ ഇറങ്ങിയ വർഷം 1996. സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന നദി മാണ്ഡോബി നദി. സുഗിന്താം താഴ്വര ഒഡീഷയിലാണ്. സുഗിന്താം താഴ്വര ഇവിടെ ബോക്സൈറ്റ് നിക്ഷേപത്തിന് പ്രസിദ്ധമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാഗ്നീസ് കാണപ്പെടുന്ന സംസ്ഥാനം ഒഡീഷ. താത്താപാനി ചൂട് നീരുറവ കാണപ്പെടുന്നത് ഒഡീഷയിലെ ഗഞ്ചാം. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം വാൾമാർട്ട്. ഫിട്ടാർ കണിക ഇക്കോ ടൂറിസം വന്യജീവി പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ. പെൻഡുലം കണ്ടുപിടിച്ചത് ഗലീലിയോ. ജഡത്വ നിയമം ഗലീലിയോ. ജീവന്റെ പുസ്തകം രചിച്ചിരിക്കുന്നത് ഗണിത ഭാഷയിലാണ് എന്നഭിപ്രായപ്പെട്ടത് ഗലീലിയോ. നന്ദൻകാനൻ വന്യജീവി സങ്കേതം കാണപ്പെടുന്ന സംസ്ഥാനം ഒഡീഷ. സിംലിപ്പാൽ ദേശീയോദ്യാനം കാണപ്പെടുന്നതും ഒഡീഷയിലാണ്. ഐ സി ഐ സി നിലവിൽ വന്ന വർഷം 1909 ജൂൺ 15. ഐ സി ഐ സിയുടെ ആസ്ഥാനം ദുബായ്. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ച്. ഹോർമോൺ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്. ആന്റണി ആൻഡ് ക്ലിയോപാട്ര ആരുടെ കൃതി വില്യം ഷേക്സ്പിയർ. ഈജിപ്തിന്റെ തലസ്ഥാനം കൊയ്റോ. സോഷ്യൽ കോൺട്രാക്ട് ആരുടെ കൃതി റൂസോ. ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി റാണി സേതുലക്ഷ്മി ഫായ്. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഡോബ്സൺ യൂണിറ്റ്. എന്റെ ജീവിതകഥ ആരുടെ ആത്മകഥ എ കെ ജി. ഹിപ്പാലസ് കേരളത്തിൽ വന്നെന്ന് കരുതപ്പെടുന്ന വർഷം AD 45. പണ്ടാരപ്പാട്ട വിളംബരം 1865. ജമ്മി കുടിയാൻ വിളംബരം 1867. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായ വർഷം 2007. ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കിയത് 2000.
അരുണാചൽ പ്രദേശിലെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ഡിഹാങ്. ആസാമിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ദിബാങ് എന്ന പേരിലാണ്. ബുദ്ധന്റെ ബോധ്ഗയ ഏത് നദിയുടെ തീരത്താണ്? നിരഞ്ജന. ശിവസമുദ്രം, ഹൊഗനൈക്കൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി കാവേരി. മേട്ടൂർ ഡാം ഏത് നദിയിൽ? കാവേരി. ലോഹ പോളിയോ ദിനം ഒക്ടോബർ 24. സകല കഥാസാരം ആരുടെ കൃതി? കൃഷ്ണദേവരായ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്നത് 2005 ഫെബ്രുവരി 16. കേരളം ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച വർഷം 1986. കേരളത്തിലെ ആദ്യ ഹരിതഗ്രാമം തുരുത്തിക്കര. മീനമാതാ രോഗം ജപ്പാനിൽ ഉണ്ടായത് 1932. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഫിറോസ് ഷാ മേത്ത. ബോംബെ പദ്ധതിയുമായി ബന്ധപ്പെട്ട മലയാളി ജോൺ മത്തായി. കേരള വനം നിയമം 1961. തിരുവിതാംകൂർ വനം നിയമം 1887. അടുത്തൊരു ടോപ്പിക് ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.